ഇന്നത്തെ നമ്മുടെ ഈസി ആയിട്ടുള്ള പലഹാരം റെഡിയാക്കാൻ നമുക്ക് അധികം പുളിയൊന്നുമില്ലാത്ത ദോശമാവാണ് വേണ്ടത്. പിന്നെ ഒരു 2 മീഡിയം വലുപ്പത്തിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഈ നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനും പറ്റും. ഇനി ഒരു പാനിലേക്ക് ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 പഴത്തിനാണ് ഈ 1 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മുറിച്ചു വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ച് വേണം നെയ്യും എടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. പഴമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. ഈ ഒരു നോമ്പിൻ്റെ ടൈമിലാണെങ്കിൽ തന്നെയും വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതും കുറച്ച് ചേരുവകൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് മാത്രം തയ്യാറാക്കി എടുക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള മധുര പലഹാരമാണ്. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. തവ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് ഉടഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചതച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ എടുത്തിട്ടുള്ള പഴത്തിന് നല്ല മധുരം ഉള്ളതായിരുന്നു. നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. അതിനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉരുട്ടി ബോൾ പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലാണ് ഒന്ന് ആക്കിയെടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഇതുപോലെ കുട്ടി ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാനും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സും ഇതുപോലെ കുട്ടി ബോൾ റെഡിയാക്കി എടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പഴത്തിൻ്റെ മിക്സിൽ നിന്ന് ഏകദേശം 11 കുട്ടി ബോളാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തുകൂടി എടുക്കാം. അതിനായിട്ട് ഓരോ ബോളായിട്ട് നമ്മൾ ആ ഒരു ദോശമാവിൽ മുക്കി എടുക്കണം. എന്നിട്ട് നമ്മളിത് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചു കോരി എടുക്കാനാണ് പോകുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിം ആക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ ഈ ഒരു കുട്ടി ബോൾ ഓയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ ബ്രൗൺ കളർ ആയാൽ മതിയാകും. ആ ഒരു ടൈമിൽ നമുക്കിതുപോലെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. ഇത്രയും ഈസി ആയിട്ട് അതും നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നാടൻ പഴംപൊരിയൊക്കെ ഉണ്ടല്ലോ, അതിനെ കഴിഞ്ഞൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിഡു പലഹാരം തന്നെയാണ്. വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുവാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ ഈ നോമ്പിൻ്റെ ടൈമിലാണെങ്കിൽ തന്നെയും കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കിഡു പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.